അപ്പോൾ കുറേ മാങ്ങയൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് എന്താ ചെയ്യുക, അച്ചാറൊക്കെ തിന്ന് മതിയായിട്ടുണ്ടാവില്ലേ ഇപ്പോൾ മാങ്ങ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇത്തിരി അധികം ഇട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കാം കേട്ടോ, അതാ പറ്റുള്ളൂ. ഇങ്ങനെ ഇട്ട് വയ്ക്കുക, എന്നിട്ട് രാവിലെ നമുക്ക് വെയിൽ വരുമ്പോൾ കൊണ്ടുപോയിട്ട് ഉണക്കാം കേട്ടോ. അപ്പം നാളെ ഞാനായിരിക്കില്ല ഉണക്കുക, മക്കളാരെങ്കിലൊക്കെ വെയിലത്തിടുക. എന്നാലും ഇതിങ്ങനെ ആക്കി വെക്കാൻ വിചാരിച്ചു. കുറേ മാങ്ങ വീട്ടിൽ പോയപ്പോൾ കൊടുന്ന കേട്ടോ, മാങ്ങയും തേങ്ങയൊക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കി വെക്കാം. രാവിലെ വെയിലത്തിട്ട പിന്നെ മാങ്ങ കിട്ടാത്ത സമയമാകുമ്പോൾ നമുക്ക് നല്ല മഴയൊക്കെ പെയ്യുമ്പോഴേ ഉണക്ക മാങ്ങയും കൊണ്ട് അച്ചാറിടാം.